ഇന്നു മുതൽ നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ പറ്റും. ബൈബിൾ അതിനുള്ള പ്രൊവിഷൻ തരുന്നുണ്ട്. 4-ാമത്തെ സങ്കീർത്തനം 6-ാമത്തെ വാക്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ചോദ്യം ദാവീദ് ഇവിടെ പറയുന്നുണ്ട്. നമുക്കാർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. 7-ാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നത് എന്താണെന്നറിയാമോ? ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാകുന്നത്. പലർക്കും ഉറങ്ങാൻ പറ്റാത്തതിന്റെ കാരണം നന്മ അവർ പ്രതീക്ഷിച്ചതുപോലെ കണ്ടില്ല എന്നുള്ളത് കൊണ്ടും അവർ പ്രതീക്ഷിച്ച ആരും അവരെ സഹായിച്ചില്ല എന്നുള്ളത് കൊണ്ടുമാണ്. ദാവീദും അത് തന്നെയാണ് പറയുന്നത്. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് ഞാൻ ഇന്ന് ആത്മാവിൽ നിങ്ങളോട് പറയുന്നു, പ്രവചിച്ചു പറയുന്നു. നിങ്ങൾ ഇന്നുറങ്ങുമ്പോൾ ഈ വചനം പറഞ്ഞ് നിങ്ങൾ ഉറങ്ങി നോക്കിയേ. നിങ്ങളെ സഹായിക്കാനുള്ളവരെ ദൈവം ഒരുക്കി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടു നിർത്തും. 4-ാം സങ്കീർത്തനം 6, 7, 8.